ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മജിദിനി ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചുമ കൊണ്ട് വലയുന്നവരാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ചെറിയ ആടലോടകമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതൊന്ന് വെച്ച് പിടിപ്പിക്കണം. ആ ചെറിയ ആടലോടകത്തിൽ നിന്നും ഒരു 5-6 ഇല എടുത്തിട്ട് ഇഡ്ഡലി പാത്രം എടുത്തതിന് ശേഷം അടിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ഈ ഇല 5-6 ഇല എടുക്കുന്നത് കമത്തി വെക്കണം. കമത്തി വെച്ചിട്ട് അത് മൂടി വെച്ചിട്ട് അത് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് അത് നല്ലതായിട്ട് കശക്കി അതിൻ്റെ നീരെടുത്തതിന് ശേഷം ചെറുതേനും കൂടെ ചാലിച്ച് ഇത് വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഇത് കുടിച്ച് നോക്ക്. നിങ്ങളുടെ കഫക്കെട്ടും പോവും, ചുമയും പോകും. ഒരു 5-6 ദിവസം നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയിട്ട് ചേച്ചിക്ക് കമൻ്റ് ഇടണം. എളുപ്പം നിങ്ങൾ ചെയ്തോ കേട്ടാ. ചേച്ചി പോയിട്ട് വരാം. ബൈ.